ചിക്കൻ കഴിക്കാൻ പറ്റിയത് ഏറ്റവും നല്ല ഏത് അവസ്ഥയിലാണ് ചിക്കനെ കഴിക്കാൻ പറ്റിയത്? വേവിച്ച അവസ്ഥയാണോ, അൽഫാമായിട്ടാണോ, അതോ ചിക്കൻ ഫ്രൈ ആണോ, KFC ആണോ? അവസാനത്തതായിരിക്കും ഏറ്റവും ഇൻട്രസ്റ്റിംഗ്. അല്ല, നമ്മൾ ഏത് ഭക്ഷണം കഴിക്കുമ്പോഴേ വെറുത്ത് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ അവിച്ച ചിക്കൻ എന്ന് പറയുന്നത് എല്ലാവർക്കും പോസിബിൾ ഒന്നുമല്ല. പക്ഷെ ഫ്രൈ ചിക്കൻ എന്ന് പറയുന്നത് എല്ലാ ദിവസവും കഴിക്കുന്നത് ഹെൽത്തി അല്ല. ഇപ്പോൾ KFC എല്ലാ ദിവസവും ഹെൽത്തി ആണോ? അല്ല, ഡീപ്പ് ഫ്രൈഡ് ആണ്. അപ്പോൾ ഒരുപാട് ഫ്രൈ ചെയ്ത എലമെന്റിലേക്ക് പോവാതെ കറി വെച്ച ചിക്കൻ നമുക്ക് കഴിക്കുന്നതിൽ തെറ്റില്ല. ഒരു 3 പീസോ 4 പീസോ ചിക്കനായിട്ട് തന്നെ കഴിക്കുക. ഗ്രിൽഡ് ഫാം കുഴപ്പമൊന്നുമില്ല. ഈ പുറത്തുള്ള ഗ്രിൽഡിൻ്റെ അല്ലെങ്കിൽ ഷവായിയുടെ പ്രശ്നം എന്ന് വെച്ചാൽ അവർ ഈ പുറത്ത് എണ്ണ ബ്രഷ് ചെയ്യും. പിന്നെ അതിൻ്റെ കൂടെ വരുന്ന മയണൈസ് വിചാരിക്കുന്നതിൻ്റെ അത്ര പ്രശ്നക്കാരൊന്നുമല്ല. ഈ പുറത്തെ മയണൈസിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ അവർ സൺഫ്ലവർ ഓയിൽ ഒരുപാട് ഇട്ടിട്ടാണ് അവർ ഈ മയണൈസ് ഉണ്ടാക്കുന്നത്. ആക്ച്വലി മയണൈസ് വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് വീടുകൾ ഉണ്ടാക്കാം.